എല്ലാവർക്കും ഒരു നമസ്കാരം. മറ്റത് ബാബു ഒരു ചാണകം കുഴി കാണിക്കണം. അടുത്ത് വന്നിട്ട് താഴോട്ട് കാണിച്ചു കൊടുക്കണം. ചാണകം അപ്പുറം ബാബു. ആദ്യം ചാണകപ്പൊടി ഇടുവാണേ. ഒപ്പം തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും. വേപ്പിൻ പിണ്ണാക്കിന്റെ ഗുണം എന്ന് പറയുന്ന ചെതൽ അടുക്കില്ല. ചെതല് ഉറുമ്പ് ഇതൊന്നും അടുക്കില്ല. അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊരു മേൽവണ്ണം കൂടി അതിന്റെ കൂടെ ഒന്ന് ചേർത്ത്, അപ്പോഴും കല്ലക്കുഴി അവിടെ നിൽപ്പുണ്ട്. ഇത് നമുക്ക് തെങ്ങിൻ തൈയുടെ നാളികേരം കൊള്ളിക്കാനുള്ളതാണ് കല്ലക്കുഴി. പ്ലാസ്റ്റിക് മറ്റേ കുഴി എന്ന് പറയുന്ന ഒരു 3 ഫീറ്റിൽ എടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ബാബു തന്നോളൂ. അപ്പൊ ഇനി ഈ കുഴി തെങ്ങിൻ തൈ റിസീവ് ചെയ്യാൻ റെഡിയായി ഇരിക്കുവാണ്. ഇതാ തെങ്ങിൻ തൈ കിട്ടുന്നു. തെങ്ങിൻ തൈ ഇവിടെ വേരുണ്ട്. ഒരുപാട് വലിയ വേരില്ലാത്തതുകൊണ്ട് ഇതിനെ മുറിക്കൊന്നും വേണ്ട. അതിന് നമ്മൾ പതുക്കെ ഇതിലോട്ട് ഞാൻ മണ്ണ് നീക്കിയിടാൻ പോവാണ്. സഹായത്തിന് ഒരാളെ വിളിക്കാൻ പോവാണ്. ബാബു വരൂ, ഇങ്ങോട്ട് ഇറങ്ങി വരൂ. ഞാൻ നീക്കിയിട്ടു. എന്റെ കൈ തന്നെയാണ് തൂമ്പയായിരിക്കുന്നത്. ഇനി ബാക്കി ഞാൻ സപ്പോർട്ട് ചെയ്ത് ഇവിടെ ഒരാള് പിടിക്കും. തേങ്ങ മൂടി പോവല്ലേ? ഇനി നമ്മൾ 4 ചുറ്റും ഉപ്പൂറ്റിക്ക് ഉറപ്പിക്കണം. ഭംഗിയായി പിടിക്ക് എന്ന് പറഞ്ഞു ചെയ്യണം. ഭംഗിയായി പിടിക്കണം മക്കളെ. പ്രകൃതിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഈ കൊച്ചു തൈക്ക് എന്നുള്ള പ്രാർത്ഥനയോടെ, കൽപ്പവൃക്ഷമാണല്ലോ, വരും തലമുറയ്ക്കും കരിക്കെടുക്കാനും നാളികേരം എടുക്കാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇത് ചെയ്തു. ഇനി കുറച്ച് ഉറുമ്പ് പൊടി കുറച്ച് ഉറുമ്പ് പൊടി ഒരു 3-5 ഗ്രാം മതി. അത് ചുറ്റിടുന്നു. ഉറുമ്പ് പൊടി ഇട്ടിട്ട് കുറച്ചൊരു മണ്ണ് നമ്മളിങ്ങനെ പൊടിച്ച് കുറച്ചും കൂടി അത്യാവശ്യം റെഡിയായി. ഇനിയും തീർന്നിട്ടില്ല. ഒരു കുറ്റി കൊണ്ട് വെച്ചിട്ട് കയറിട്ടതിനെ കെട്ടേണ്ടതുണ്ട്. അത് ഞങ്ങൾ പിന്നാലെ അതിനെ എടുത്തിട്ട് കമ്പനിയിലായിട്ട് ആ പടം വെച്ച് തരാം. താങ്ക് യു മൈ ഡിയർ ഫ്രണ്ട്സ്.